Hi friends, good morning. Welcome to a new video. Today we are going to make പൂരി. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് പൂരി ഉണ്ടാക്കാം. അപ്പോൾ പൂരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പൂരി ഉണ്ടാക്കാനായിട്ട് ഈ പാത്രത്തിൽ നമുക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി, 1/4 കപ്പ് മൈദ, 1/4 ടീസ്പൂൺ ഉപ്പ്, അതായത് ആവശ്യത്തിന് ഉപ്പും കൂടി വാം വാട്ടറിൽ നന്നായി കുഴച്ച് അതിൻ്റെ ബാറ്റർ റെഡിയാക്കി എടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ചെറിയ ചൂടുവെള്ളത്തിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് കുഴച്ചെടുക്കാം. കുറച്ച് പൊടിയെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം പാകത്തിനായിരുന്നു. ഇത് നന്നായി കുഴച്ചെടുക്കണം. ഇത് കുഴയ്ക്കുന്നതിലാണ് നമ്മുടെ പൂരിയുടെ സോഫ്റ്റ്നെസ് കിട്ടുന്നത്. ഇതിലേക്ക് ഇനി 1/2 ടീസ്പൂൺ നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്നുകൂടെ കുഴച്ചെടുക്കുക. നന്നായി കുഴച്ചു. നമ്മുടെ ബാറ്റർ റെഡിയായി. ഒരു 20 മിനിറ്റ് നേരം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഈ ആട്ട ഇനി ഈ പാത്രത്തിലിട്ട് 20 മിനിറ്റ് നേരം അടച്ചു വയ്ക്കാം. 20 മിനിറ്റ് കഴിഞ്ഞു. നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന ബാറ്റർ ഒരു പൂരിക്ക് വേണ്ട അത്രയും വലുപ്പത്തിൽ ചെറിയ ചെറിയ ബോളുകളായിട്ടെടുക്കാം. ഇതെല്ലാം നമ്മൾ ചെറിയ ബോളുകളാക്കി എടുത്തു. ഇനി ഈ ചപ്പാത്തി പലക വെച്ചിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഈ ചപ്പാത്തി പലകയിൽ ഒട്ടിപ്പിടിക്കാതെ ഇരിക്കാനായിട്ട് കുറച്ച് ഗോതമ്പ് പൊടി അതിൻ്റെ മുകളിൽ ഡസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ബോള് കയ്യിലിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് നമ്മുടെ ഗോതമ്പ് പൊടിയിൽ മുക്കി നമുക്ക് ഈ ചപ്പാത്തി പലകയിൽ വെച്ച് പരത്തിയെടുക്കാം. ഇത് മുഴുവനും ഒരു പാത്രത്തിൽ ഇതുപോലെ പരത്തി വെച്ചിട്ട് നമുക്ക് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ആട്ടം മുഴുവൻ പരത്തി കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. ഈ ചീഞ്ചട്ടിയിലേക്ക് നമുക്ക് ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണ ഇനി നന്നായി ചൂടാവട്ടെ. എന്നിട്ട് പൂരി ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി. ഇനി ഓരോ പൂരിയും ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ പൂരി നന്നായി കൊമളച്ച് വരുന്നുണ്ട്. ആട്ട നന്നായി കുഴച്ച കാരണമാണ് ഇങ്ങനെ കൊമളച്ച് സോഫ്റ്റ് പൂരിയായിട്ട് വരുന്നത്. ഇതേ പ്രോസസ്സിൽ മുഴുവൻ പൂരിയും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നിങ്ങൾക്ക് പെർഫെക്റ്റ് റൗണ്ട് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു വലിപ്പമുള്ള കുപ്പിയുടെ അടപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ ചെറിയൊരു പാത്രത്തിൻ്റെ അടപ്പ് വെച്ചിട്ടോ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് റൗണ്ട് ഷേപ്പിൽ കിട്ടും. എന്നിട്ട് ആ റൗണ്ട് ഷേപ്പിൻ്റെ വെളിയിലുള്ള ഭാഗം ജസ്റ്റ് കൈകൊണ്ട് മുറിച്ച് കളഞ്ഞാൽ മതി.
പൂരി മുഴുവൻ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തു. നമ്മുടെ പൂരി റെഡിയായി. ഈ പൂരി നല്ല രുചിയിൽ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അത് പൊങ്ങി വരണ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ, ഇത് നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. നമുക്ക് ചിക്കൻ കറിയുടെ കൂടെ ഈ പൂരി കഴിക്കാം. ഇനിയും ചിക്കൻ കറിയും പൂരിയും കൂടെ കൂടി കഴിക്കാം. പൂരിയും ചിക്കൻ കറിയും കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. നല്ല രുചിയുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് കമൻറ്റ് പറയണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ. താങ്ക് യു ഫോർ വാച്ചിങ്.